ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഉറച്ച നിലപാട് കൈക്കൊള്ളാൻ ഇതുവരെ പഠിച്ചിട്ടില്ല എന്നതാണ് സത്യം. കേന്ദ്രത്തിന് ഒരു നിലപാടും സംസ്ഥാനത്തിന് മറ്റൊരു നിലപാടുമാണ് ഇക്കൂട്ടർ സ്വീകരിക്കുന്നത്. എന്തിനും ഏതിനും മുഖ്യനെ കരിവാരിത്തേച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് അവർ ശ്രമിക്കാറുള്ളത്. ഇടതുപക്ഷത്തു നിന്നും എന്തെങ്കിലും ഒരു തുറുപ്പിച്ചിട്ട് വീണ് കിട്ടാൻ കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കന്മാർ. അതിനിടയിലാണ് ഇന്ത്യയുടെ ശബ്ദവും ശക്തിയും എന്ന വിശേഷണത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരുടെ ചിത്രത്തോടു കൂടിയ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. മുഖ്യമന്ത്രിക്കെതിരെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇന്ത്യയുടെ ശബ്ദവും ശക്തിയും എന്ന വിശേഷണം പിണറായി വിജയൻ അടക്കമുള്ള പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർക്ക് നൽകുന്നത്. മുംബൈയിൽ പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യയുടെ യോഗത്തിന് മുന്നോടിയായാണ് പിണറായി വിജയനെ ഉൾപ്പെടുത്തിയുള്ള പോസ്റ്റർ കോൺഗ്രസ് ഔദ്യോഗികമായി പുറത്തുവിട്ടത്. കോൺഗ്രസിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ ഹാൻഡിലുകളിൽ ഈ പോസ്റ്റർ ലഭ്യമാണ്. നേരത്തെ രാഹുൽ ഗാന്ധിയെ മുന്നിലും മറ്റു പ്രതിപക്ഷ നേതാക്കളെ പിന്നിരയിലുമായുള്ള ഒരു പോസ്റ്റർ കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. AAP നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ അടക്കം പല പ്രതിപക്ഷ നേതാക്കളും ഈ പോസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. വിവാദമായതോടെ രാഹുൽ ഗാന്ധിയെ ഇന്ത്യ കൂട്ടായ്മയുടെ നേതാവായി ചിത്രീകരിക്കാനുള്ള പോസ്റ്റർ കേന്ദ്ര നേതൃത്വം പിൻവലിച്ചു. തുടർന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം ഉൾപ്പെടുത്തി പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പോസ്റ്ററിലുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സെറാൻ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മൻ എന്നിവരും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുമാണ് ചിത്രത്തിലുള്ളത്. ഇന്ത്യയുടെ ശബ്ദം, ഇന്ത്യ, ഇന്ത്യയുടെ കരുത്ത് എന്നീ വിശേഷണങ്ങളും പോസ്റ്ററിലുണ്ട്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയ്ക്കോ മുൻ പ്രസിഡന്റുമാരായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്കോ പോസ്റ്ററിൽ ഇടം നൽകിയിട്ടുമില്ല. ഈ പ്രവൃത്തി കൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ എന്താണ് ഉന്നം വെച്ച് കരുക്കൾ നീക്കുന്നതെന്ന് വ്യക്തമല്ല. പക്ഷെ ഒന്നു മാത്രം പറയാം, നിങ്ങൾ എന്ത് നിലപാടെടുത്താലും അത് നിങ്ങൾക്ക് തന്നെ തോണ്ടുന്ന കുഴി ആകാതിരിക്കാൻ ശ്രമിക്കുക.